ഇതാരാ ഫ്രണ്ട് ഇരിക്കുന്നത്? ഹലോ ഇതാരേ? ഇതാരാ വണ്ടിയിൽ പെണ്ണാ? പെപ്പ പെപ്പയാ പെണ്ണ? പെണ്ണാ? റോബർട്ട് നമ്മളെ കൂടെ. അയ്യോ എന്തൊരു അഭിനയം! നമ്മള് റോബർട്ട് പോയത്, ഈ കൊച്ചു നമ്മളെ കൂടെ കൂടെ കേറിയതല്ലേ? ഓ പണ്ട് നിന്റെ കൂടെ അറിയാതെ കേറിയതായിരുന്നു മറ്റേ നിമ്മി, പിന്നെ ലാസ്റ്റ് അറിഞ്ഞോണ്ടും കേറി. കൺമണിയല്ലേ? അതെ, കൺമണി നിനക്ക് അത്രയും പരിചയമില്ലേ? പിന്നെ പി ആയിട്ട് വന്ന നിന്റെ അച്ഛനാ? ഈ കൊച്ചിന്റെ കാര്യം തന്നെ ഡീൽ ചെയ്യണം, എനിക്ക് ഇത് കൂടുതൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇതെവിടാന്ന് വെച്ചാൽ മലമുകളിലോ വല്ല തോട്ടും പുറത്തോ മറ്റേ കയ്യാലപ്പുറത്തോ എല്ലാം കയറ്റി വെക്ക വണ്ടി. ഈ നാട്ടിലേടാ ബാബു, നല്ലത് ഒരാളും ചെയ്യരുത്. ദേവി ഇത് നല്ലത് ചെയ്യുകയോ ചെയ്യരുത്. അച്ഛനും അമ്മ ഇല്ലാത്ത ഒരു കൊച്ചാ ജോലി എടുക്കാന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേക്കിന് തലേ കയറി അങ്ങ് നിരങ്ങി. ഷോപ്പിംഗ് മാളായിരുന്ന നിന്റെ അച്ഛൻ മറ്റേ എന്തോ എന്റെ അവന്റെ പേരെന്തു വരുന്ന അച്ഛന്റെ നിന്റെ ചിന്നക്കാടനാ? ചിന്നക്കാടൻ പെരിയക്കാടൻ കിരിക്കാടൻ പെരിയക്കാടനാരപ്പോ അപ്പുപ്പരാ? നീ ഒറ്റ മോനാണോ? നമ്പൂരി സീറ്റ് ബെൽറ്റ് ഇടണം. എങ്ങനെ ബാബു? ബാബു എന്ന് വിളിച്ചാ മതി. ബാബു ഇവനെയൊക്കെ ആർക്കെങ്കിലും നമ്പൂരി എന്ന് വിളിക്കാൻ തോന്നുന്നു മുഖത്ത് നോക്കിട്ട്. അത് ഞാൻ അകത്ത് വെച്ച് നേരത്തെ റോബർക്ക് പോയിട്ട് കൊണ്ടുവന്നത്. കക്കാനൊക്കെ തുടങ്ങിയല്ലേ? അത് നമ്പൂരി കൊണ്ടുപോയത് തന്നെ. അതാണെപ്പുള്ളൂ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇങ്ങോട്ട് തീർക്കണം കൊറേ ദിവസം കേട്ടോ. ഇപ്പൊ ഇപ്പൊ ഈ വാസുവിനെ കാണുമ്പോ എല്ലാരും ഒന്ന് ചിരിക്കും. പണ്ടൊരു വാസുണ്ടായിരുന്നല്ലോ. ദുബായി പോയിട്ട് വന്നപ്പം വാങ്ങിയ ഷൂസ് ആണോ വാസുണ്ണ? ഓ അല്ലല്ല, ഇവിടെ ഇവിടെ ഫുട്പാത്തിന്ന് മേടിച്ച ഷൂസാ. എന്തൊക്കെ അറിയണം? ഞാൻ ദുബായ് ഞാൻ ദുബായിൽ നിന്ന് വന്നപ്പോ ഒരു ഷഡ്ഡി മേടിച്ചത്, ഇത് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. ഇത് കൊള്ളാവോ? നോക്കട്ടെ. എനിക്കൊരു കാര്യം അറിയണം. എന്താ പിന്നെ ഇതെങ്ങനെയുണ്ടോ നോക്കി? തിരിച്ചെടു തിരിച്ചെടു തിരിച്ചെടു. എനിക്ക് ചില സമയത്ത് ഇതിട്ടാലേ എനിക്കൊരു സുഖം വരത്തുള്ളൂ. കറക്റ്റ് സൈസാ? ഹലോ, പറ്റുന്നില്ല വാസുണ്ണ, പറ്റുന്നില്ല. എന്താ നിനക്ക് പറ്റാത്ത? സൈഡിൽ മാപ്പ് കാണിക്കുന്നില്ല, എവിടെയാ നിക്കുന്നേ? ലൊക്കേഷൻ എന്തെങ്കിലും. ബാബുനോട് ചോദിക്കും, ബാബുനോട്. ഫോൺ വെച്ചതാ, ഫോൺ വെച്ചതാ. ഫോൺ വെച്ചതാ. ഹലോ, അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ കണ്ണാടി താഴെ പോയി. എന്നാ പോയി കണ്ണാടി എടുത്തോണ്ട് പോവാ, ഞാൻ മേളി വെയിറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ജോലി തന്നത്. ഉത്തരവാദിത്തത്തോടെ ടിവിയുടെ അതും ടിവിയുടെ ബ്ലൂ പ്രിന്റ് വരെ ഉണ്ടായിരുന്നു അതിനകത്ത്, ടിവിയുടെ ഗ്യാങ് ഹൗസിന്റെ. അത്ര അത്ര ഇവിടെ ബ്ലൂ പ്രിന്റ് ഇല്ലാതെ തന്നെ എല്ലാരും അതിനകത്ത് കയറി അറിയണം. ഇനി ബ്ലൂ പ്രിന്റ് കൂടെ കിട്ടിക്കഴിഞ്ഞുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കണേ. ഒരു ദിവസം പോലും, ഒരു ദിവസം എപ്പ നോക്കിയാലും
പച്ച ബ്രോങ്കോയുടെ അടുത്തായിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കും. അവന്റെ കൂടെ നടക്കുക, അവന്റെ കൂടെ കാണുക, എനിക്കൊന്നും പറ്റൂല. അയ്യോ, ഞാൻ കാർലോന്റെ കൂടെ അങ്ങനെ നടന്നിട്ടേ ഇല്ല. അയ്യോ, കൂടെ നടന്നിട്ടില്ല. ഒപ്പാണോ നടക്കണേ? അത് രണ്ടും ഒന്നല്ലേ അണ്ണ. കാർലുവാ അതെന്തോ, അവന്റെ പേര് കാർലോ എന്നാണ്. ഡെവിൻ കാർലോ. കാർലോ, കാർലു, അയ്യോ എന്തിനു വിളി? എന്നെ വാസുന്റെ വാസു എന്നൊക്കെയല്ലേ വിളിക്കണേ? എനിക്കതിന് വിഷമൊന്നുമില്ല. എനിക്കെന്തിനു വിഷമായി? എനിക്ക് വിഷമൊന്നുമില്ല. എനിക്ക് സങ്കടമൊന്നുമില്ല. കാണാനൊക്കെ നല്ല പിന്നെ നീ ഇത് ആരോടും പറയുന്നു വേണ്ട കേട്ടോ. ഈ നാട്ടുകാര് പട്ടികളെ ആരും വിശ്വസിക്കാൻ പോലെ. മൊത്തം 15 ദിവസം, 2 ഹഗ് വെച്ച്, 3 ഹഗ് വെച്ച്, 45 ഹഗ്. 44 എണ്ണം ഇപ്പൊ തന്നെ വേണോ അണ്ണ? ഇതെന്തോ ചെവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വീണ്ടും വീണ്ടും ഞാൻ പറയണോ? ഒന്നേ ഇത്രയും വിചാരിക്കേ. രണ്ടേ. എന്താ ശബ്ദം? അയ്യോ അണ്ണ എന്തെങ്കിലും ചെയ്തോ? ആര്? ഇല്ല, കണ്ടില്ല. ഞാനും കേട്ടു. ആ കണ്ടിന്യൂ. പിന്നെ തോരൻ വന്നു, പോലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു, രണ്ടു കൂട്ടം പായസവും വന്നു. വയറുന്നു. താങ്ക് യു, സേവനങ്ങൾക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. എനിക്കാണെങ്കിൽ പോയിട്ട് ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്. സോ അതിനു വേണ്ടി പോണം. എനിക്ക് ഇനി കുട്ടിക്ക് വേണ്ടി എന്റെ ജീവിതത്തിലെ സമയം കളയാൻ പറ്റില്ല. ഇപ്പൊ ജിമ്മി പോവാറില്ലേ അണ്ണ? ഓ, സമയം കിട്ടാറില്ല. ഓൾ ദി വെരി ബെസ്റ്റ്. ഒരു മിനിറ്റ്. ഇത്രയും നാള് ചെയ്തെന്ന എല്ലാത്തിനും നന്ദി. എന്തോ നന്ന വായില് തമ്പാക്ക് അത് എടുത്ത് കളഞ്ഞതാ. ഒരു മിനിറ്റ് ചില സമയത്ത് ചൂടുള്ള സമയത്ത് മാത്രം. ഞാൻ ഓരോന്നും ഇപ്പൊ ഇപ്പം തിരിച്ചറിഞ്ഞോണ്ടിരിക്കുന്നതേ ഉള്ളൂ. കൊഞ്ചം നേരം ഞാൻ ക്ലൈമാക്സ് ആച്ചാ. ഇല്ലല്ലേ മണലി, അമ്പാക്കിന്റെ ആഫ്റ്റർ എഫക്ട്. ഇത് ബോറിംഗ് കേട്ടോ. പല്ലി ഡേറ്റ രാവിലെ ഇവിടെ വണ്ടി വരൂ. ആ ഇവിടെ ഇവിടെ ഇറങ്ങിക്കോ. ഞങ്ങളിപ്പോ കപ്പലണ്ടിയിലാണോ ഈ കേറിയിരിക്കുന്നത്? ഇത് വണ്ടി വന്ന റോഡല്ലേ? അതിന്റെ ഇടയ്ക്ക് വെള്ളം. വണ്ടി നിർത്തുമല്ലോ. എനിക്കതിന്റെ ആവശ്യമില്ല. മനസ്സിലായോ? ഏതിന്റെ ആവശ്യം? എന്റെ കഴിവിനനുസരിച്ച് ഒരു പെങ്കുച്ചിനെ എനിക്ക് കിട്ടും ബാബു. അതെ, സിറ്റിയിൽ വേറെ പെണ്ണുങ്ങളല്ലേ. എടാ വാസം ഒന്നും വിരലം അടിച്ചാലേ വരി വരിയായിട്ട് വന്നിക്കും. ഒന്നുമില്ല, എപ്പോഴേലൊക്കെ കാണാം. ഓക്കേ ബൈ. ആ ശരി. ഭയങ്കര മൊടല്ലേ മണലിക്ക്. അല്ല ആ കുട്ടിക്ക് നീ വേഗം വിളിച്ച് മറ്റേ കൊച്ചിന്റെ അടുത്ത് ഇന്റർവ്യൂവിന് വരാൻ പറഞ്ഞേ. ഇതല്ലേ ശിവാനി? എന്ന് വരുമെന്ന് ചോദിക്കും ഇന്റർവ്യൂവിന്.